ഈ കൊറോണ കാലത്ത് ഗോമൂത്ര പാർട്ടി നടത്തിയ ബി ജെ പി നേതാവിനെ അങ്ങ് വെസ്റ്റ് ബംഗാളിൽ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ബി ജെ പിയുടെ അവിടുത്തെ ഒരു പ്രാദേശിക നേതാവാണ്, നാരായൺ ചാറ്റർജി എന്നാണ് പേര്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത് വെറുതെ അല്ല, അദ്ദേഹം ഗോമൂത്ര പാർട്ടി നടത്തുക മാത്രമല്ല ഒരു പോലീസുകാരന് നിർബന്ധിതമായി കൊടുത്തു. അങ്ങനെ ആ പോലീസുകാരന് ദേഹാസ്വാസ്ഥ്യം വന്നു. തുടർന്ന് ഈ പോലീസുകാരൻ കൊടുത്ത പരാതിയിന്മേലാണ് അറസ്റ്റ്. ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ നാരായൺ ചാറ്റർജിയുടെ ഗോശാലയ്ക്ക് സമീപം സുരക്ഷാ ഉദ്യോഗസ്ഥനായി നിന്ന ഒരു യൂണിഫോം നിന്ന ഒരു പോലീസുകാരാണ് ഇദ്ദേഹം ഗോമൂത്രം മറ്റുള്ളവർ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ പോലീസുകാരനെ നിർബന്ധിച്ച് കൊടുത്തത്. എന്നാൽ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ പോലീസുകാരന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡാവുകയും ചെയ്തു. തുടർന്ന് ഇയാൾ കൊടുത്ത പരാതിയുടെ പേരിലാണ് നമ്മുടെ നാരായൺ ചാറ്റർജി എന്ന ഈ ബി ജെ പിക്കാരനെ അറസ്റ്റ് ചെയ്തത്. ഇതേ തുടർന്ന് ആ സംസ്ഥാനത്തെ പല പ്രമുഖരായ നേതാക്കളും ഇദ്ദേഹത്തിൻ്റെ പിന്തുണക്കെത്തി. ഗോമൂത്രം ഇദ്ദേഹം നിർബന്ധിച്ച് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഗോമൂത്രത്തിന് കൊറോണ വൈറസിനെ അകറ്റാൻ കഴിവിട്ടെന്നുള്ള കാര്യം ഇയാൾ പ്രചരിപ്പിച്ചിട്ടില്ല. ഗോമൂത്രം കൊടുത്തു എന്നത് മാത്രമേ ഇയാൾ ചെയ്തിട്ടുള്ളൂ, ഗോമൂത്രം വളരെ നല്ലതാണ്, ഈ രീതിയിലുള്ള വാദഗതികളുമായി ആ സ്ഥലത്തെ പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കളെല്ലാം തന്നെ ഈ നാരായൺ ചാറ്റർജിക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. അവിടെ നാരായൺ ചാറ്റർജി ഇങ്ങനെ ഗോമൂത്ര പാർട്ടിയും ഗോമൂത്ര ചികിത്സയൊക്കെ നടത്തി പേരെടുക്കുമ്പോൾ ഇവിടെ ലഖ്നൌവിൽ ഇവിടെ ഒരു കൂട്ടം സ്ത്രീകൾ ചേർന്നിട്ട് ഒരു യാഗം നടത്തി. ഏകദേശം 60 ഔഷധ വസ്തുക്കൾ ഇട്ടിട്ട് നടത്തിയ ഒരു യാഗമായിരുന്നു. 100 സ്ത്രീകൾ ആ യാഗത്തിൽ പങ്കെടുത്തു. എന്താ പറയുക, ആ ഔഷധങ്ങൾ കൊണ്ടിട്ട് കത്തിക്കുമ്പോഴുണ്ടാകുന്ന പുക, അതിൻ്റെ ചൂട്, ഇതെല്ലാം കൊണ്ട് കൊറോണ വൈറസ് എല്ലാം നശിക്കും എന്നായിരുന്നു ഇവരുടെ വാദം. എന്തായാലും ഒരു വലിയ ആൾക്കൂട്ടം തന്നെ ഈ യാഗം കാണാനും അതിൻ്റെ പ്രസാദം വാങ്ങാനുമായിട്ടൊക്കെ മുൻപിലുണ്ടായിരുന്നു. ഇതും കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. കാരണം കൊറോണ വൈറസ് ഇങ്ങനെ ബാധിക്കുന്ന സമയത്ത് കൂട്ടം കൂടാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി സർക്കാർ കാണുന്നതും സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. ഇതിനെ മറികടന്നാണ് ഒരു കൂട്ടം സ്ത്രീകൾ അവിടെ യാഗം നടത്തി കൊറോണ വൈറസിനെ തുരത്താൻ വേണ്ടി ശ്രമിച്ചത്. എന്തായാലും ഈ കൊറോണ കാലത്ത് ഈ കൊറോണ ഇങ്ങനെ അതിവേഗം പടരുമ്പോൾ അതിനെ പാനിക്കായിട്ട് എല്ലാവരും നിൽക്കുമ്പോൾ ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ പിറകെ ആൾക്കാർ പോകുന്നത് അത്ര ബുദ്ധിയുള്ള കാര്യമൊന്നുമല്ല.